പഴയ കാവ്യനിരൂപണ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് ആധുനിക കവിതകളെ വ്യാഖ്യാനിക്കാനോ ആസ്വദിക്കാനോ കഴിയില്ല. ആധുനിക കവിതകൾ വായിക്കപ്പെടേണ്ടത് പുതിയ ഉൾക്കാഴ്ചകളും വിശകലനാംശങ്ങളും ഉപയോഗിച്ചാണ്. തത്വചിന്ത, മനഃശാസ്ത്രം, ചരിത്രം തുടങ്ങിയ ചിന്താധാരകളുടെ ഉൾക്കാഴ്ചയോടെ കാവ്യങ്ങളെ വിലയിരുത്തുന്നതിനെ കുറിച്ചാണ് ഈ ലേഖനത്തിൽ MN വിജയൻ പറയുന്നത്. ആധുനിക കവിതകൾ വായിക്കേണ്ടത് പുതിയ ഉൾക്കാഴ്ചകളും വിശകലനാംശങ്ങളും ഉപയോഗിച്ചാണ് എന്ന അഭിപ്രായമാണ് MN വിജയനുള്ളത്. കവിതയിൽ ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്ന സന്ദർഭത്തിന്റെയും പ്രതീകത്തിന്റെയും അർത്ഥം ചരിത്രപരമായി നിർണയിക്കപ്പെട്ടിരിക്കുന്നവയാണെന്ന് നിരൂപകൻ ചൂണ്ടിക്കാണിക്കുന്നു. കവിതയെക്കുറിച്ച് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത് ഇങ്ങനെ: വാക്കുകളുടെ നൃത്തമാണ് കവിതയായി മാറുന്നത്. ചലനത്തെ നൃത്തത്തിൽ എന്നതുപോലെ, നാദത്തെ ഗാനത്തിൽ എന്നതുപോലെ, കല്ലിനെ ശില്പത്തിൽ എന്നതുപോലെ അത്ഭുതാത്മകമായി, സുഭഗമായി, അർത്ഥഗർഭമായി വാക്കുകളെ കൊണ്ട് നൃത്തം ചെയ്യിക്കുന്നതാണ് കവിത. കവിതയിലെ നൃത്തം ശബ്ദത്തിൻ്റെതല്ല, അർത്ഥത്തിൻ്റെതാണ്. പറയാനുള്ളത് നേരെ ചൊവ്വെ പറയുകയല്ല കവിതയുടെ രീതി. വൈലോപ്പിള്ളി കവിതകളിൽ മനഃശാസ്ത്രത്തിന്റെ പ്രത്യേകതകളും പൗരാണികമാനവും പ്രത്യേകമായി കടന്നുവരുന്നു. പണ്ടത്തെ കവിത പദങ്ങളുടെ ലളിത നൃത്തമായിരുന്നിരിക്കാം. ഇന്ന് കവിത പുതിയ വിജ്ഞാന ചക്രവാളങ്ങളുടെയും അനുഭൂതി മണ്ഡലങ്ങളുടെയും വികാസത്താൽ സങ്കീർണമായി തീർന്നിരിക്കുന്നു. വിജ്ഞാന വികാസത്താലും ജീവിത രംഗങ്ങളുടെ വൈചിത്ര വൈപുല്യങ്ങളാലും സങ്കീർണമായി തീർന്നിട്ടുള്ള ആധുനിക ലോകത്തിന്റെ മനസാക്ഷിയായി മാറാൻ കഴിയുന്നവനാണ് യഥാർത്ഥ കവി. അർത്ഥത്തിനപ്പുറമുള്ളതാണ് കവിത. വാക്കിന് ഒരർത്ഥത്തിൽ കവിഞ്ഞ് മറ്റൊരർത്ഥമില്ലെങ്കിൽ അത് കവിതയാകുന്നില്ല. സന്ദർഭം അനുസരിച്ച് ഒരു വാക്കിന് പല അർത്ഥങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഈ വ്യവസ്ഥയില്ലായ്മയാണ് അവ്യവസ്ഥിതത്വം എന്ന് പറയുന്നത്. അനേകം അർത്ഥങ്ങൾ നിഷ്പാദിപ്പിക്കാൻ കഴിവുള്ള വാക്കുകൾ കവികൾ തെരഞ്ഞെടുക്കുന്നത്. പ്രതീകങ്ങളുടെ അർത്ഥവ്യതിയാനത്തിന് പിന്നിൽ ചരിത്രത്തിന്റെ സ്വാധീനമുണ്ട് എന്നതിനുത്തമ ഉദാഹരണമാണ് നമ്പ്യാരുടെയും ചങ്ങമ്പുഴയുടെയും കാവ്യകൽപ്പനകൾ. കല്യാണ സൗഗന്ധികത്തിൽ നമ്പ്യാർ പച്ചയും പഴുത്തതുമായ വാഴപ്പഴങ്ങൾ നിറഞ്ഞ വാഴത്തോട്ടത്തെ വൈഡൂര്യവും മരതകവും കോർത്ത മാലയായി സങ്കല്പിക്കുന്നുണ്ട്. എന്നാൽ ചങ്കമ്പുഴയുടെ വാഴക്കുലയിൽ വാഴക്കുല മലയപ്പുലയന്റെ ആശയവും പ്രതീക്ഷയുമൊക്കെയാണ്. അതുപോലെ തന്നെ കാളിദാസന്റെ മേഘസന്ദേശത്തിൽ മേഘം യക്ഷനെ രതിക്രീഡകൾ അനുസ്മരിപ്പിക്കുന്ന ബിംബമായി മാറുന്നു. എന്നാൽ വള്ളത്തോളിനാകട്ടെ അത് ചർക്കയിൽ നൂലു നൂൽക്കാനുള്ള പഞ്ഞിയായാണ് തോന്നുന്നത്. ഇങ്ങനെ ചരിത്രം പലപ്പോഴും നമ്മുടെ ഭാവനയെ സ്വാധീനിക്കുന്നു. ഒരേ വസ്തുവിനെ തന്നെ പലതായി കാണുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്നതിന് ഉദാഹരണമാണിവയെല്ലാം. ഒന്നിനെ തന്നെ പലതായി വ്യാഖ്യാനിക്കാൻ കഴിയുന്ന സിമ്പലുകളാണ് കവികളും കലാകാരന്മാരും തിരഞ്ഞെടുക്കുന്നത്. കവിയുടെ പ്രതീകങ്ങളിൽ അവ്യവസ്ഥിതത്വം ഉണ്ട് എന്നർത്ഥം. നാം ഉണ്ടാകുന്നതും ഉണ്ടുതീർക്കുന്നതുമായ ഈ ലോകത്തിൽ ഒരു സന്ധ്യ കൂടിയുണ്ട് എന്ന് പറയുന്നവർ പിന്നീട് കവിയായി തീരുന്നു. നമ്മുടെ അനുഭവങ്ങളിൽ ചിലതുകൂടി കവികൾ കൂട്ടിച്ചേർക്കുന്നു. ആയിരം നിറമുള്ള പൂക്കൾ, എണ്ണമറ്റ രസഭേദങ്ങൾ, ആസ്വാദനത്തിന്റെ വിഭിന്ന തലങ്ങൾ, അങ്ങനെയങ്ങനെ ചുരുക്കത്തിൽ ഒരർത്ഥമല്ല, ഒന്നിലേറെ അർത്ഥങ്ങൾ ഉണ്ടാകുമ്പോഴാണ് കവിത മികച്ചതാകുന്നത്. കവികൾ തന്നിഷ്ടം പോലെ ലോകങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത് ഇക്കാരണം കൊണ്ടാകാം.